ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന നൈറ്റിയിൽ യോക്ക് കട്ട് വർക്കാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് എല്ലാം സാധാരണ മെഷീനിലും കട്ട് വർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺ ഇതേപോലെ വരച്ചെടുക്കുക. ആദ്യം തന്നെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തിട്ട് വേണം തുടങ്ങാനായിട്ട്. അതിനുശേഷം ട്വയിൻ ഉപയോഗിച്ച് വേണം തുടങ്ങാൻ കേട്ടോ.
ഇതേ രീതിയിൽ എംബ്രോയ്ഡറി ചെയ്തെടുക്കുക. നിങ്ങൾ തുടർന്ന് കാണുക. എംബ്രോയ്ഡറി ചെയ്തതിന് ശേഷമാണ് നമ്മൾ കട്ട് വർക്ക് ചെയ്യുന്നത്. 5-6 പ്രാവശ്യം നൂല് ഒടിച്ചിട്ട് വേണം കട്ട് വർക്ക് ചെയ്യാൻ. നിങ്ങൾ ഇതേ രീതിയിൽ തുടരുക.
എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ ആദ്യം ജോയിൻ നൂലിട്ട് വേണം കൊടുക്കുവാൻ. നിങ്ങൾ തുടർന്ന് കാണുക.